Hi students, welcome back to Target Learning App. SSLC revision series il innu nammal discuss cheyan povunnathu chemistry ile 7th chapter aanu organic samyuktangalude rasa pravartanangal. Ee chapter il ninnu focus area il 5 tarathilulla rasa pravartanangal aanu ulpaduthittullathu. Focus area il idu ulpaduthittundengil koodiyum ee bhagathu ninnu thanneyanu sthiramayitt SSLC parikshakku ee chapter il ninnu chodyam chodikkarullathu. 4 മാർക്കിനുള്ള ഒരു മാച്ച് ദ ഫോളോയിങ് ക്വസ്റ്റ്യൻ ആണ് 2020-ലും 2021 എസ്എൽസിയിലും ചോദിച്ചിട്ടുള്ളത്. ചില സമയത്ത് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് ക്വസ്റ്റ്യൻസും വരാറുണ്ട്. സോ നമുക്ക് ഈ ചാപ്റ്ററിലുള്ള ആ 5 തരത്തിലുള്ള രാസപ്രവർത്തനങ്ങൾ, ആദേശ രാസപ്രവർത്തനങ്ങൾ, അഡീഷൻ രാസപ്രവർത്തനങ്ങൾ, പോളിമറൈസേഷൻ, ജ്വലനം, താപീയ വിഘടനം, ഈ 5 രാസപ്രവർത്തനങ്ങൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് അതിലുള്ള ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ റെഡിയാണോ മക്കൾ? റെഡിയാണോ? അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. നമ്മുടെ ചാനലിൽ എസ് എൽ സി ചാനലിൽ ഒരുപാട് ദിവസങ്ങളായിട്ട് റിവിഷൻ ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെമിസ്ട്രിയൊക്കെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിസിക്സ്, മാത്തമാറ്റിക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. അടിപൊളിയായിട്ട് പഠിക്കുക. ഫുൾ എ പ്ലസ് എത്താൻ വേണ്ടിയിട്ട് എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് ട്രൈ ചെയ്യുക. സോ നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. ആദ്യം തന്നെ എന്താണ് ആദേശ രാസപ്രവർത്തനങ്ങൾ അഥവാ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ? ആ ഇംഗ്ലീഷിലുള്ള പേര് കേട്ടപ്പോൾ ഏകദേശം പെട്ടെന്ന് നിങ്ങൾക്ക് ധാരണ കിട്ടിയിട്ടുണ്ടാകും. സബ്സ്റ്റിറ്റ്യൂട്ട്, നിങ്ങൾ ഫുട്ബോൾ മാച്ചിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഒരാളുടെ പകരം വേറൊരാൾ ഇറങ്ങുന്നത്. ഒരാളുടെ പകരം വേറൊരാളാണ് ഇറങ്ങുന്നത്, അല്ലാതെ ഒരാളെ കൂടി അഡീഷണലായിട്ട് അവിടെ വരുന്നില്ല. അഥവാ ഒരാളുടെ പകരം വേറൊരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ടോട്ടൽ എണ്ണത്തിൽ അവിടെ എന്തുണ്ടാവില്ല, ചേഞ്ച് ഉണ്ടാവില്ല. അത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഞാൻ ഈ ക്ലാസ്സിൽ അതേപോലെ തന്നെ ഈ റിയാക്ഷൻസ് പഠിക്കുന്നതോടൊപ്പം തന്നെ ഇതിലെ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈസിയായിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ആദേശ രാസപ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സംയുക്തത്തിലെ ഒരു ആറ്റത്തെ മാറ്റി അതിൻ്റെ സ്ഥാനത്ത് മറ്റൊരു ആറ്റമോ ആറ്റം ഗ്രൂപ്പോ വന്ന് ചേരുന്ന രാസപ്രവർത്തനങ്ങളാണ് ആദേശ രാസപ്രവർത്തനങ്ങൾ. ഒരാളെ റീപ്ലേസ് ചെയ്തിട്ട് വേറൊരാൾ കയറി വരുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ആദേശ രാസപ്രവർത്തനം. ഉദാഹരണത്തോടെ നോക്കൂ, ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ അത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടതാണ്. CH4+Cl2 gives CH3Cl+HCl അഥവാ അതിനെ ഒന്ന് ഡയഗ്രമാറ്റിക്കലി കാണിക്കുകയാണെങ്കിൽ നോക്കൂ, ഇതാണ് CH4, ഇത് CL2മായിട്ട് പ്രവർത്തിച്ചാൽ CH4 CL2മായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയുള്ള ഒരു ഹൈഡ്രജനെ ആര് റീപ്ലേസ് ചെയ്യും, ക്ലോറിൻ റീപ്ലേസ് ചെയ്യും, സബ്സ്റ്റിറ്റ്യൂട്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം എന്തുണ്ടാവില്ല, പ്രൊഡക്റ്റ് ആയിട്ട് എന്തുണ്ടാവില്, CH3Cl+ ഇവിടുന്ന് പോയ ഹൈഡ്രജനും ഈ സിയിലും കൂടെ ചേർന്നിട്ട് എന്തുണ്ടാവും, HCl ഉണ്ടാവും. അഥവാ ആദേശ രാസപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ്റത്തെ ഇവിടെ മാറ്റിയിട്ട് മറ്റൊരു ആറ്റം അല്ലെങ്കിൽ ആറ്റം ഗ്രൂപ്പ്, ഇവിടെ ഒരു ആറ്റമാണ് വന്നത്, ആറ്റം ഗ്രൂപ്പ് കടന്നു വരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ആദേശ രാസപ്രവർത്തനങ്ങൾ. ക്ലിയർ അല്ലേ? അപ്പോൾ ഏത് ചോദിച്ചാലും നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടുള്ളൂ, ഒരു ഹൈഡ്രജനെ കുറക്കുക, ഒരു ക്ലോറിനെ കൂട്ടി ചെയ്യുക, എന്നിട്ട് പ്ലസ് HCl എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ആദേശ രാസപ്രവർത്തനങ്ങളിൽ ഒരു ബൈ പ്രൊഡക്റ്റ് ഉണ്ടാവും. CL2മായിട്ടുള്ള പ്രവർത്തനത്തിലാണെങ്കിൽ അവിടെ ബൈ പ്രൊഡക്റ്റ് ഉണ്ടാകുന്നത് ഏതായിരിക്കും, HCl ആയിരിക്കും എന്നുള്ള കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. CH2Cl2+Cl2 gives CHCl3+HCl. അതേപോലെ CH2Cl3+Cl2 gives CH4+HCl. ഇവിടെ കണ്ടില്ലേ, ഒരു ഹൈഡ്രജനെ കുറച്ചു, ഒരു ക്ലോറിനെ കൂട്ടി ചെയ്തു. ഇനി ഇതേപോലെ തന്നെ ഈഥെയ്ൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും നമുക്ക് എഴുതി വെക്കാം. ഉദാഹരണം, ഇപ്പോൾ CH2H4Cl2+Cl2- ഇട്ട് തരികയാണെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുക, ഇവിടെയും ആദേശ രാസപ്രവർത്തനമാണ്. ഒരു ഹൈഡ്രജനെ റീപ്ലേസ് ചെയ്തിട്ട് ഒരു ക്ലോറിൻ വരും, അഥവാ C2H3Cl3+HCl. അതാണ് ഇവിടെ സംഭവിക്കുക. ഒരു ഹൈഡ്രജനെ കൂടെ ആര് റീപ്ലേസ് ചെയ്യും, ക്ലോറിൻ റീപ്ലേസ് ചെയ്യും. അപ്പോൾ C2H3Cl3+HCl. അപ്പോൾ ഇതാണ് ആദേശ രാസപ്രവർത്തനം. ക്ലിയർ അല്ലേ കുട്ടികളെ? ഒരു ആറ്റത്തെ മാറ്റിയിട്ട് മറ്റൊരു ആറ്റം അല്ലെങ്കിൽ ആറ്റം ഗ്രൂപ്പ് കടന്നു വരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ആദേശ രാസപ്രവർത്തനങ്ങൾ. ഇനി ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ട്രിക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ ഓൾവേസ് പ്ലസ് ഇട്ടിട്ട് ഒരു എന്തുണ്ടാവും, HCl ഉണ്ടാവും. CL2മായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ സിലബസിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലസ് HCl എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഉറപ്പിക്കാം അതെന്ത് പ്രവർത്തനമാണ്, ആദേശ രാസപ്രവർത്തനമാണ്. ആദേശ രാസപ്രവർത്തനം ബൈ പ്രൊഡക്റ്റ് ആയിട്ട് എന്തുണ്ടാവും, പ്ലസ് HCl. ക്ലിയർ ആണോ? ദെൻ ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം, അഡീഷൻ രാസപ്രവർത്തനങ്ങൾ. അഡീഷൻ ആ പേരിലുണ്ട്, അവിടെ അഡീഷനാണ് നടക്കുന്നത്. അഥവാ അപൂരിത ഹൈഡ്രോ കാർബണുകളും പൂരിത ഹൈഡ്രോ കാർബണുകളും ഉണ്ട്. കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമാണെങ്കിൽ
അത്തരം സംയുക്തങ്ങളാണ് ആൽക്കെയിൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ആൽക്കെയിൻ ആൽക്കിനികളാണ് പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് വിളിക്കുന്നത്. ഏതെങ്കിലും കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഒരു ഡബിൾ ബോണ്ട് അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ട് ഉണ്ടെങ്കിൽ അത്തരം ഹൈഡ്രോ കാർബണുകളെയാണ് അപൂരിത ഹൈഡ്രോ കാർബണുകൾ, അഥവാ ആൽക്കീനും ആൽക്കൈനും എന്താണ്, അപൂരിത ഹൈഡ്രോ കാർബണുകളാണ്. അപ്പോൾ ഈ അപൂരിത ഹൈഡ്രോ കാർബണുകൾ, ഈ ദ്വിബന്ധനം ത്രിബന്ധനമുള്ള അപൂരിത ഹൈഡ്രോ കാർബണുകൾ മറ്റ് ചില തന്മാത്രകളുമായി ചേർന്ന് പൂരിത സംയുക്തങ്ങളായി മാറുന്ന പ്രവർത്തനമാണ് അഡീഷൻ രാസപ്രവർത്തനം, അഥവാ ഡബിൾ ബോണ്ട് അല്ലെങ്കിൽ പിന്നെ ട്രിപ്പിൾ ബോണ്ടൊക്കെ ബ്രേക്കായിട്ട് അത് സിംഗിൾ ബോണ്ടിലേക്ക് മാറുന്ന പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, അഡീഷൻ രാസപ്രവർത്തനം. നോക്കൂ മക്കളെ, ഇവിടെ ഈ ഡബിൾ ബോണ്ട് ഉള്ളത് പ്ലസ് എച്ച് ടു നിക്കൽ ഉൽപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ പ്രവർത്തനം നടക്കുമ്പോൾ ഈ ബോണ്ട് ബ്രേക്കായിട്ട് എന്താവും, CH3 ആയിട്ട് മാറും. അതേപോലെ തന്നെ പ്രൊപ്പീൻ ഇവിടെ എന്ത് ചെയ്യും, ഈ ബോണ്ട് ബ്രേക്ക് ആവും, ഒരു സ്ഥലത്ത് ഓരോരോ സ്ഥലത്തും എന്ത് ചെയ്യും, CL ജോയിൻ്റ് ആവുകയും ചെയ്യും. CH3 CHCl CH2 Cl 1,2-dichloro പ്രൊപ്പൈൻ, അഥവാ അപൂരിത ഹൈഡ്രോ കാർബണുകൾ പൂരിത ഹൈഡ്രോ കാർബണുകളായി മാറുന്ന പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, അഡീഷൻ രാസപ്രവർത്തനങ്ങൾ. ഇനി സപ്പോസ് ട്രിപ്പിൾ ബോണ്ട് ആണെങ്കിൽ ആദ്യം അതെന്തായിട്ട് മാറും, ഡബിൾ ബോണ്ടായിട്ട് മാറും. ഇവിടെ നോക്കും, ഈ ട്രിപ്പിൾ ബോണ്ട് എച്ച് ടു ആയിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോണ്ട് ബ്രേക്ക് ആവുന്നിട്ട് എന്തായിട്ട് മാറും, ഡബിൾ ബോണ്ടായിട്ട് മാറും, CH2 CH2. വീണ്ടും ഇത് ഹൈഡ്രജനുമായിട്ട് റിയാക്ട് ചെയ്യുകയാണെങ്കിൽ CH2 CH2. ഈ ബോണ്ട് ബ്രേക്ക് ആയിട്ട് എന്തായാലും മാറും, CH3 CH3. ഇതാണ് അഡീഷൻ രാസപ്രവർത്തനങ്ങൾ. അപൂരിത ഹൈഡ്രോ കാർബണുകൾ മറ്റ് തന്മാത്രകളുമായി ചേർന്ന് പൂരിത ഹൈഡ്രോ കാർബണുകളായി മാറുന്ന പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, അഡീഷൻ രാസപ്രവർത്തനങ്ങൾ, അഡീഷൻ രാസപ്രവർത്തനങ്ങൾ. അപ്പോൾ ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ അഡീഷൻ രാസപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തത് നോക്കാനുള്ളത് പോളിമറൈസേഷൻ, അഥവാ അനേകം ലഘു തന്മാത്രകൾ ചേർന്ന്, ലഘുവായ അനേകം തന്മാത്രകൾ അനുകൂല സാഹചര്യത്തിൽ ഒന്നിച്ചു ചേർന്ന് സങ്കീർണമായ തന്മാത്രകൾ ഉണ്ടാകുന്ന പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, പോളിമറൈസേഷൻ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ CH2 അവിടെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, CH2 CH2. അഡീഷൻ രാസപ്രവർത്തനത്തിൻ്റെ വേറൊരു വേർഷനാണ് പോളിമറൈസേഷൻ. അഡീഷൻ രാസപ്രവർത്തനത്തിൽ മറ്റ് ചില തന്മാത്രകളുമായി ചേർന്നിട്ടാണ് ഇവിടെ CH2 CH2 എന്ന കുറേ എണ്ണം ചേർന്ന് കഴിഞ്ഞാൽ വലിയ ഒരു കോംപ്ലക്സ് തന്മാത്രയായിട്ട് മാറും. ഇത്തരത്തിൽ കോംപ്ലക്സ് തന്മാത്ര, അതായത് സങ്കീർണമായിട്ടുള്ള വലിയൊരു തന്മാത്രയായി മാറുന്ന പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, പോളിമറൈസേഷൻ. എന്താണ് പോളിമറൈസേഷൻ? ഇപ്പോൾ NCH2CH2 കുറേ എഥീനുകൾ ചേർന്ന വലിയൊരു എഥീനായിട്ട് മാറും, അതിൻ്റെ പേരാണ് പോളിത്തീൻ. ആ സിംഗിൾ യൂണിറ്റിനെയാണ് നമ്മൾ മോണോമർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പോളിത്തീൻ്റെ മോണോമർ ഏതാണ്, ഈഥീൻ. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സിമ്പിളാണ്, N ഉണ്ടാവും, കാരണം N നമ്പർ ഓഫ് മോളിക്യൂൾസാണ് ജോയിൻ്റ് ആയിട്ട് വലിയ ഒരു മോളിക്യൂളായിട്ട് മാറുന്നത്. അതേപോലെ മറ്റൊന്നാണ് PVC. ഈ മൂന്നെണ്ണം നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, ടെക്സ്റ്റ് ബുക്കിൽ തന്നാണ്. ഇത് നിങ്ങൾക്ക് മാച്ച് ദ ഫോളോയിങ്ങിലും ഫില്ലിൻ ദ ബ്ലാങ്ക്സിലൊക്കെ കാണാൻ കഴിയും. പോളിത്തീന്, PVC, ടെഫ്ലോൺ. ടെഫ്ലോണിൻ്റെ മോണോമറാണ് ഏത്, ടെട്രാഫ്ലൂറോ ഈഥീൻ CF2 CF2. അതേപോലെ PVC, പോളി വിനൈൽ ക്ലോറൈഡിൻ്റെ മോണോമറാണ് 1-chloroethene, അഥവാ വിനൈൽ ക്ലോറൈഡ്. 1-chloroethene മറ്റൊരു പേരാണെന്ത്, വിനൈൽ ക്ലോറൈഡ്, NCH2CHCl. അതെന്തായിട്ട് മാറുന്നു, പോളി വിനൈൽ ക്ലോറൈഡ്, PVC ആയിട്ട് മാറുന്നു, പോളി വിനൈൽ ക്ലോറൈഡ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പോളിമറൈസേഷൻ എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്, പോളിമറൈസേഷൻ. അതായത് ലഘുവായ അനേകം തന്മാത്രകൾ അനുകൂല സാഹചര്യങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് സങ്കീർണമായ തന്മാത്രകൾ ഉണ്ടാകുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, പോളിമറൈസേഷൻ. അതിൻ്റെ സിംഗിൾ യൂണിറ്റിനെയാണ് എന്ത് വിളിക്കുന്നത്, മോണോമർ. മോണോമറുകൾ കുറേ, മോണോ എന്ന് പറഞ്ഞാൽ സിംഗിൾ എന്നതിൻ്റെ അർത്ഥം, മോണോമറുകൾ കുറേ ചേർന്ന് വലിയ ഒരു ഇതായി മാറുന്നതിനാണ് പോളിമറൈസേഷൻ. പോളി എന്ന് പറഞ്ഞാൽ കുറേ, അപ്പോൾ കുറേ മോണോമറുകൾ ചേർന്ന് വലിയൊരു പോളിമറായി മാറുന്ന ഈ പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, പോളിമറൈസേഷൻ. PVC, പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ്, ഈ എക്സാമ്പിൾ കുട്ടികൾ മറന്നു വരുന്നത്. ഓക്കെ, ദെൻ നാലാമത് നമുക്ക് പഠിക്കാനുള്ളത് ജ്വലനമാണ്, ഹൈഡ്രോ കാർബണുകളുടെ ജ്വലനം. ഏത് ഹൈഡ്രോ കാർബൺ ജ്വലിച്ചു കഴിഞ്ഞാലും നമുക്കൊരൊറ്റ പ്രൊഡക്റ്റേ കിട്ടുള്ളൂ. ഏതാണത്, CO2 H2O, അതേപോലെ തന്നെ താപം പ്രകാശം, CO2 and H2O. വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഹൈഡ്രോ കാർബണുകൾ കത്തുമ്പോൾ ഇവ ഓക്സിജനുമായി പ്രവർത്തിച്ച് CO2 H2O എന്നിവയോടൊപ്പം താപവും പ്രകാശവും ഉണ്ടാകുന്നു. ഈ പ്രവർത്തനത്തെയാണ് ജ്വലനം. അപ്പോൾ മാച്ച് ദ ഫോളോയിങ്ങിൽ ജ്വലനം ഐഡൻറ്റിഫൈ ചെയ്യാൻ 1+O2 ഉണ്ടാകും, വായുവിൻ്റെ സാന്നിധ്യത്തിലാണ് കത്തുന്നത്. ഉണ്ടാകുന്ന പ്രൊഡക്റ്റ് എന്തൊക്കെയാണ്, CO2 and H2O, കാർബൺ ഡയോക്സൈഡ് ആൻഡ് H2O, CO2 and H2O. അപ്പോൾ ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്, ജ്വലനം. വായുവിൻ്റെ സാന്നിധ്യത്തിൽ കത്തിയിട്ട് CO2 and H2O ഉണ്ടാകുന്ന ഈ പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്, ജ്വലനം. ഇനി നെക്സ്റ്റ് വൺ,
താപീയ വിഘടനം അഞ്ചാമത്തെ രാസപ്രവർത്തനമാണ്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിലെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പാർട്ടുകളും കഴിഞ്ഞു. ഇത് തന്നെയാണ് ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ താപീയ വിഘടനം, നോൺ ഫോക്കസ് ഏരിയയിലുള്ള ഭാഗങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ടാർഗറ്റ് ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ താപീയ വിഘടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്മാത്ര ഭാരം കൂടുതലുള്ള ഹൈഡ്രോ കാർബണുകൾ പൊട്ടിയിട്ട് വായുവിൻ്റെ അസാന്നിധ്യത്തിൽ, ശ്രദ്ധിക്കണം, ജ്വലനം വായുവിൻ്റെ സാന്നിധ്യത്തിലാണ്. താപീയ വിഘടനം വായുവിൻ്റെ അസാന്നിധ്യത്തിൽ പൊട്ടിയിട്ട് ചെറിയ ലഘു തന്മാത്രകളായി മാറുന്ന പ്രവർത്തനത്തെയാണ് എന്ത് വിളിക്കുന്നത്? താപീയ വിഘടനം. തന്മാത്രഭാരം കൂടുതലുള്ള ഹൈഡ്രോ കാർബണുകൾ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, വായുവിൻ്റെ അസാന്നിധ്യത്തിൽ, ജ്വലനം എന്താണ്? വായുവിൻ്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ അവ വിഘടിച്ച് തന്മാത്രഭാരം കുറഞ്ഞ ഹൈഡ്രോ കാർബണുകളായി മാറുന്നു. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? താപീയ വിഘടനം. താപീയ വിഘടനം, താപീയ വിഘടനത്തിന് വിധേയമാകുമ്പോൾ ഉണ്ടാകുന്ന സംയുക്തങ്ങളിൽ പൂരിത ഹൈഡ്രോ കാർബണുകൾ ഉണ്ടാവും, അപൂരിത ഹൈഡ്രോ കാർബണുകൾ ഉണ്ടാവും. ഈ രണ്ട് എക്സാമ്പിളാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തത്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. ഒന്ന് പ്രൊപ്പൈൻ്റെ താപീയ വിഘടനമാണ്, ഉണ്ടാകുന്നത് ഈഥീനും മീഥേനുമാണ്. മറ്റൊന്ന് ഹെപ്റ്റൈൻ്റെ താപീയ വിഘടനമാണ്, ഉണ്ടാകുന്നത് ബ്യൂട്ടൈനും പ്രൊപ്പീനുമാണ്. ബ്യൂട്ടൈനും പ്രൊപ്പീനും ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. ഈ താപീയ വിഘടനം നടത്തുമ്പോൾ എന്താണ് അവിടെ പ്രൊഡക്റ്റ് ഉണ്ടാവുക എന്നുള്ളത് നേരത്തെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അവിടുത്തെ താപനില അതേപോലെ തന്നെ മർദ്ദത്തിനൊക്കെ അനുസരിച്ചാണ് പ്രൊഡക്റ്റുകൾ വരിക. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഈ രണ്ട് എക്സാമ്പിളുകൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. പ്രൊപ്പൈൻ്റെ താപീയ വിഘടനം നടത്തി കഴിഞ്ഞാൽ എന്താണ്ടാവുന്നത്? ഈഥീനും അതേപോലെ തന്നെ മീഥേനും, ഒരു ഡബിൾ ബോണ്ട്, ഒരു അൺസാച്ചുറേറ്റഡ്, ഒരു അപൂരിത സംയുക്തം ഉണ്ടാവും, ഒരു പൂരിത സംയുക്തം ഉണ്ടാവും. അതേപോലെ തന്നെ ഹെപ്റ്റൈൻ്റെ താപീയ വിഘടനം നടന്നു കഴിഞ്ഞാൽ ബ്യൂട്ടൈനും പ്രൊപ്പീനും. ക്ലിയർ അല്ലേ? ഈ ബ്യൂട്ടൈൻ എൽ പി ജി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. എൽ പി ജി, എൽ പി ജിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇത് ബ്യൂട്ടൈൻ. അത് ഉപയോഗപ്പെടുത്തുന്നതിനുള്ള കാര്യം കൂടി സാന്ദർഭികമായി ഓർത്തു വെക്കാം. അപ്പോൾ ഇത്രയും ടോപ്പിക്കാണ് ഫോക്കസ് ഏരിയയിലുള്ളത്. സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, അഡീഷൻ റിയാക്ഷൻ, അതേപോലെ തന്നെ പോളിമറൈസേഷൻ, ജ്വലനം, താപീയ വിഘടനം. ക്ലിയർ അല്ലേ? ആദേശ രാസപ്രവർത്തനം നമ്മൾ പറഞ്ഞു, ഒന്നിനെ മാറ്റിയിട്ട് വേറൊന്ന് വരിക. അഡീഷൻ എന്ന് പറഞ്ഞാൽ അപൂരിത ഹൈഡ്രോ കാർബണുകൾ പൂരിത ഹൈഡ്രോ കാർബണുകളായിട്ട് മാറാം. പോളിമറൈസേഷൻ എന്ന് പറഞ്ഞാൽ അനേകം ലഘു തന്മാത്രകൾ കൂടി ചേർന്ന് വലിയ കോംപ്ലക്സ് സങ്കീർണമായിട്ടുള്ള തന്മാത്രകളായിട്ട് മാറാം. പോളിതീന്, ടെഫ്ലോണ്, അതേപോലെ തന്നെ പി വി സി, ഈ എക്സാമ്പിൾസ് എന്ത് ചെയ്യുക? ഓർത്തു വെക്കുക. അതേപോലെ ജ്വലനം, ഏത് ഹൈഡ്രോ കാർബൺ ജ്വലിച്ചു കഴിഞ്ഞാലും വായുവിൻ്റെ സാന്നിധ്യത്തിലാണ് ജ്വലിക്കുന്നത്. ജ്വലിച്ചു കഴിഞ്ഞാൽ എന്താണ്ടാവുക? CO2 and H2O. ദെൻ അവസാനമായിട്ട് നമ്മൾ പഠിച്ച താപീയ വിഘടനം. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ മക്കളെ? ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് നോക്കിയാലോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എന്ത് ചെയ്യുക? വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെല്ലാവരും കണ്ടിട്ട് അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. ഓക്കെ, സോ നമുക്ക് ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എ ബി സി കോളങ്ങൾ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, വീഡിയോ പോസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് ഉത്തരം ശരിയാണോ എന്നുള്ള കാര്യം കൂടെ ചെക്ക് ചെയ്യുക. സി ഇവിടെ നോക്കൂ, CH3 CH3 + Cl2. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതെന്ത് പ്രവർത്തനമാണ് എന്നുള്ളത്. ആദേശ രാസപ്രവർത്തനമാണത്. അതിൻ്റെ പ്രൊഡക്റ്റ് ഏതാണ്? CH3 CH2 Cl + HCl. എന്ത് പ്രവർത്തനമാണ്? ആദേശ രാസപ്രവർത്തനം. കണ്ടില്ലേ മക്കളെ, ഇവിടെ ഉള്ള ഒരു ഹൈഡ്രജൻ ആര് റീപ്ലേസ് ചെയ്തു? ക്ലോറിന് റീപ്ലേസ് ചെയ്തു. സബ്സ്റ്റിറ്റ്യൂട്ട്, ആദേശ രാസപ്രവർത്തനം, ഒന്നിനെ മാറ്റിയിട്ട് വേറെ ഒരു ആറ്റം അല്ലെങ്കിൽ ആറ്റം ഗ്രൂപ്പോ കടന്നു വരിക. ക്ലിയർ അല്ലേ? ദെൻ +O2, ദാ C2H6 + O2. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞു, +O2 എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അത് വായുവിൻ്റെ സാന്നിധ്യത്തിൽ കത്തലാണ്. അതെന്താണ്? ജ്വലനമാണ്. ജ്വലനത്തിൻ്റെ പ്രൊഡക്റ്റ് എല്ലായ്പ്പോഴും എന്താണ്? CO2 and H2O. ദെൻ NCH2CH2. എന്നെ കണ്ടാലും ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, അതെന്താണ്? കുറേ എണ്ണം കൂടി ചേരാണ്, പോളിമറൈസേഷൻ. അതിൻ്റെ പ്രൊഡക്റ്റ് ഇതാ അവിടെ കിടക്കുന്നു, CH2CH2, പോളിതീനാണ്, പോളിമറൈസേഷൻ. ദെൻ ലാസ്റ്റ് വൺ പ്രൊപ്പൈനാണ്. പ്രൊപ്പൈൻ്റെ നമ്മൾ താപീയ വിഘടനം പഠിച്ചിട്ടുണ്ട്, അതാണ് ഇവിടെ കൊടുത്തത്. അതിലെന്താണ്ടാവുന്നത്? ഈഥീനും മീഥേനും ഉണ്ടാവുന്നത്, താപീയ വിഘടനം. ക്ലിയർ അല്ലേ? ഇതേപോലെ 4 മാർക്കിൻ്റെ ഒരു ചോദ്യം നിങ്ങൾക്ക് ഈ വർഷം വരുന്ന 2022 നടക്കുന്ന കെമിസ്ട്രി പരീക്ഷയിൽ മിക്കവാറും നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ഇതേപോലെ പല ക്വസ്റ്റ്യൻസിനും റിപ്പീറ്റ്, പല എക്സാംസിനും എന്ത് ചെയ്തിട്ടുണ്ട്? റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? സോ ലെറ്റ്സ് മൂവ് ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. 2020 മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കൂ. നേരത്തെ നമ്മൾ കണ്ട 2021 ക്വസ്റ്റ്യനാണ്, ഇത് 2020 ക്വസ്റ്റ്യനാണ്. ദാ CH4 + Cl2. വീണ്ടും +Cl2 ഞാൻ പറഞ്ഞു, അതെന്ത് പ്രവർത്തനമാണ്? ആദേശ രാസപ്രവർത്തനമാണ്. ദാ പ്രൊഡക്റ്റ് CH3 Cl + HCl. ഒരു ഹൈഡ്രജനെ കുറച്ചു, ഒരു ക്ലോറിനെ കൂട്ടി, ഒരു ആറ്റത്തെ മാറ്റിയിട്ട് മറ്റൊരു ആറ്റം അല്ലെങ്കിൽ ആറ്റം ഗ്രൂപ്പ് കടന്നു വരുന്നു. യെസ്, ആദേശ രാസപ്രവർത്തനം. ദെൻ CH4 + O2. വീണ്ടും ഞാൻ പറഞ്ഞു, +O2 എന്ന് വേണ്ടത് എന്താണ്? CO2 and H2O. CO2 and H2O അതെന്താണ്? ജ്വലനം. ദെൻ CH3 CH2 CH3.
ഇതെന്താണ്? പ്രൊപ്പൈനാണ്. പ്രൊപ്പൈൻ്റെ താപീയ വിഘടനാണ് അവിടെ ഉദ്ദേശിച്ചത്. ഈഥീനും മീഥേനും നമ്മൾ നേരത്തെ കണ്ടതാണ്. ദെൻ ലാസ്റ്റ് വൺ, സി എച്ച് ട്രിപ്പിൾ ബോണ്ട് പ്ലസ് സി എച്ച് പ്ലസ് എച്ച് ടു, എന്താണ് അഡീഷൻ രാസപ്രവർത്തനമാണ്, പൊട്ടിയിട്ട് ഡബിൾ ബോണ്ടായിട്ട് മാറും. ഇതാണ്. ഇതിലുള്ള മൂന്നെണ്ണം അതേപോലെ തന്നെ 2021 ചോദിച്ചിട്ടുണ്ട് മക്കളെ. ഇത് 2020 ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ തൊട്ട് മുമ്പ് 2021 ചെയ്ത ചോദ്യത്തിൽ ഇതിൽ ഈ അഡീഷൻ അല്ലാത്ത മൂന്നും അതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മുമ്പേ ഞങ്ങളോട് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് മാക്സിമം പരീക്ഷയ്ക്ക് മുമ്പ് എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. ഒരു ഡെയിലി ബേസിസിൽ അങ്ങനെ തന്നെ സോൾവ് ചെയ്യുക. ഡൗട്ട്സ് ഉള്ളതൊക്കെ ടീച്ചേഴ്സൊക്കെ ആയിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല സ്കോറിലെത്താൻ പറ്റും. കാരണം നമ്മൾ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തു, പലപ്പോഴും പലതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട് പരീക്ഷയ്ക്ക്. ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞത്. സോ ഇതാണ്. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 2019 ക്വസ്റ്റ്യൻ, ക്ലിയർ അല്ലേ? രണ്ട് ഓർഗാനിക് രാസപ്രവർത്തനങ്ങൾ താഴെ തന്നിരിക്കുന്നു, എ ബി എന്നീ ഉൽപ്പന്നങ്ങൾ ഇവ തിരിച്ചറിഞ്ഞെഴുതുക. ആദ്യത്തത് എന്ത് പ്രവർത്തനമാണ്? ആദേശ രാസപ്രവർത്തനമാണ്. ഇവിടെയുള്ള ഒരു ഹൈഡ്രജനെ കൂടെ ആര് റീപ്ലേസ് ചെയ്യും? ക്ലോറിനെ റീപ്ലേസ് ചെയ്യും. അപ്പോൾ എന്താ ഇവിടെ പ്രൊഡക്റ്റ് ഉണ്ടാല്? ഞാൻ അവിടെ താഴെയാണ് എഴുതുന്നത് സി, ഇവിടെ തന്നെ എഴുതാം സി എച്ച് എച്ച്, ഇവിടെ ഓൾറെഡി സി എൽ ഉണ്ട്, ഇവിടെ ഒരു സി എൽ. ഇതാണ് ഇവിടുത്തെ പ്രൊഡക്റ്റ്. ദെൻ ബി ഉൽപ്പന്നം എന്താ തിരിച്ചറിയും? ബി എന്താണ്? വിനൈൽ ക്ലോറൈഡാണ്. അപ്പോൾ എന്താണ്? പോളി വിനൈൽ ക്ലോറൈഡാണ് ഇവിടെ ഉദ്ദേശിച്ചത്. സി എച്ച് ടു സി എച്ച് സി എൽ, പോളി വിനൈൽ ക്ലോറൈഡ്, പോളി വിനൈൽ ക്ലോറൈഡ്. പ്രവർത്തനം ഒന്ന് ഏത് വിഭാഗത്തിൽ പെടുന്നു? ഏത് വിഭാഗത്തിൽ പെടുന്നു? ആദേശ രാസപ്രവർത്തനം. പ്രവർത്തനം ഒന്ന് ഏത് വിഭാഗത്തിൽ പെടുന്നു? ആദേശ രാസപ്രവർത്തനം. പ്രവർത്തനം രണ്ട് ചോദിച്ചിട്ടില്ല, അതെന്താണ്? പോളിമറൈസേഷൻ. ബി എന്ന ഉൽപ്പന്നത്തിന് വ്യാവസായിക പ്രാധാന്യമുണ്ട്, ഇതിൻ്റെ പേരും ഉപയോഗവും എഴുതുക. ബീൻ്റെ പേരാണത് പി വി സി, പോളി വിനൈൽ ക്ലോറൈഡ്. എന്തിനാണ് ഉപയോഗിക്കുന്നത്? പൈപ്പ് നിർമ്മാണത്തിന്. 2019 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ 2019, 2020, 2021 വർഷങ്ങളിൽ ഈ ഭാഗത്ത് നിന്ന് ഈ ഒരു ചോദ്യം തന്നെയാണ് പ്രധാനമായിട്ടും ചോദിച്ചിട്ടുള്ളത്. സോ ഈ അത്തവണയും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 5 രാസപ്രവർത്തനങ്ങളും ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതിൽ നിന്ന് ഇതേപോലെ ഒരു 4 മാർക്കിൻ്റെ ചോദ്യം ഉറപ്പാണ്. ഇത് നിർബന്ധമായിട്ടും ഈ മാച്ച് ദ ഫോളോയിങ് തന്നെ പരമാവധി നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ, അത് തന്നെ ആയിരിക്കും ചോദിക്കുക. അതിന് വേണ്ടി നന്നായിട്ട് ട്രൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നോൺ ഫോക്കസ് ഏരിയ ടോപ്പിക്സ് ഞാൻ പറഞ്ഞ പോലെ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. അത് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് ആവശ്യമുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, അതും കൂടി പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.